Hello guys, എൻ്റെ പേര് ജോയൽ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് റുബിക്സ് ക്യൂബിൽ എങ്ങനെയാണ് സെൻറ്റർ ഡോട്ട് പാറ്റേൺ ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് എടുക്കാം. നമ്മൾ ഇതിൽ നിന്ന് ഒരു കളർ എടുക്കണം. അപ്പോൾ ഞാൻ വൈറ്റ് എടുത്തിരിക്കുന്നു. എന്നിട്ട് നമ്മളത് ലെഫ്റ്റ് സൈഡിലേക്ക് മുകളിലത്തെയും താഴത്തെയും ഭാഗം ഇങ്ങനെ തിരിക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പാറ്റേൺ കിട്ടും. എന്നിട്ട് നമ്മളതിൽ അത് മേലേക്ക് ഇങ്ങനെ അങ്ങനെയാണ് വീണ്ടും അപ്പം നമുക്ക് ഇതേ ഇങ്ങനത്തെ ഒരു പാറ്റേൺ കിട്ടുന്നതാവും. എന്തായാലും നിങ്ങൾ ഏത് കളർ ഉപയോഗിക്കണം അപ്പോൾ അങ്ങനത്തെ ഒരു ഉണ്ടാവും. പക്ഷേ ഇത് ഇവിടെ റെഡ് ബ്ലൂ റെഡ് പിന്നെ റെഡ് വൈറ്റ് റെഡ് റെഡ് ബ്ലൂ റെഡ് അങ്ങനെയാവും. ചിലപ്പോൾ നിങ്ങളിവിടെ യെല്ലോ റെഡ് റെഡ് ഗ്രീൻ അങ്ങനെ തന്നെ ചിലപ്പോൾ ബ്ലൂ റെഡ് റെഡ് ഓറഞ്ച് അങ്ങനെയാവും. ചിലപ്പോൾ അങ്ങനെ നിങ്ങൾ ഏത് പൊസിഷനിൽ നിന്നാണ് തിരിക്കണേ അപ്പോൾ അങ്ങനത്തെ ഒരു പാറ്റേൺ ആവും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അടുത്ത് നമ്മൾ ഇത് ഇങ്ങോട്ടൊന്ന് ടേൺ ചെയ്യണം. നേരത്തെ പോലെ തന്നെ ലെഫ്റ്റിലേക്ക് നമ്മൾ അപ്പും ഡൗണും ടേൺ ചെയ്യണം. എന്നിട്ട് നമ്മൾക്ക് ഈ സൈഡിലത്തെ ഈ രണ്ട് കളറ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ കിട്ടുക. അപ്പോൾ ഇങ്ങനെ പിടിക്കണം. ഈ രണ്ട് കളറിൽ ഏതാണോ മാച്ച് ആവണേ അതിലേക്ക് നമ്മൾ തിരിക്കണം. എന്ന് വെച്ചാൽ അതെ ഇങ്ങോട്ട് ഇത് മാച്ച് ആവട്ടെ. ഇത് ഓറഞ്ചാണ്, ഇത് നമുക്ക് റെഡാണിത്. നമ്മൾ ഒന്നുകൂടെ ഇങ്ങനെ എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇങ്ങോട്ട് വന്ന് തിരിക്കണം. അപ്പോൾ നമുക്ക് ഇതും ഇത് റെഡിയാവും. എന്നിട്ട് നമ്മൾ ഈ ഭാഗം എടുക്കണം. എന്നുവെച്ചാൽ ഈ റെഡ് കളർ കിട്ടിയില്ല അതെടുക്കണം. എന്നിട്ട് എവിടെയാണോ ഈ മൂന്നെണ്ണം സെറ്റാണ് എന്ന് വെച്ചാൽ ഇവിടെ രണ്ടെണ്ണം റെഡ്, ഇപ്പോൾ ഇവിടെയൊക്കെ റെഡ് ആണെങ്കിൽ ഇവിടെ രണ്ടെണ്ണം റെഡ് അല്ലേ അതിലേക്ക് നമ്മളിങ്ങനെ തിരിയണം. എന്നിട്ട് അപ്പോൾ ബാക്കി നമ്മുടെ ഇതും അപ്പോൾ നമുക്ക് സെൻറ്റർ ഡോട്ട് കിട്ടിയിരിക്കുന്നു. ഇനി ഈ ബ്ലൂ എവിടെയാണ് കാണുന്നത് അങ്ങനെ തന്നെ നമ്മളും തിരിക്കുക. അപ്പോൾ നമ്മുടെ സെൻറ്റർ ഡോട്ട് പാറ്റേൺ ശരിയായിരിക്കുന്നു. ഇനി ഞാനിത് എങ്ങനെയാണ് ശരിയാക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ നമ്മളിത് എങ്ങനെ ശരിയാക്കണമെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കളർ എടുക്കുക. അപ്പോൾ ഞാനിതിൽ നിന്ന് ഓറഞ്ചും പിന്നെ നടുക്കിൽ യെല്ലോ ആയിട്ടുള്ളത് എടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലെവിടെയാണോ ഈ ഓറഞ്ചിൻ്റെ കളറ് എവിടെയാണോ നടുക്കി നിൽക്കണം അങ്ങോട്ട് നോക്കാം. ഇവിടെ റെഡാണ്, ഇപ്പോൾ ഇവിടെ ഓറഞ്ചാണ്. അപ്പോൾ നമ്മളത് ഓറഞ്ചിൻ്റെ കളർ ഏതാണോ അത് അങ്ങോട്ട് നീങ്ങണം. അപ്പോൾ അങ്ങനെ തന്നെ ഇവിടെ ബ്ലൂ, ഇപ്പോൾ എവിടെയാണ് ബ്ലൂ ഇതില്ല, അപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് താഴത്തേക്ക് ആക്കണം. അപ്പോൾ യെല്ലോ അങ്ങനെ തന്നെ വീണ്ടും ഇവിടെയാണ്. അപ്പോൾ നമ്മളത് ഇങ്ങോട്ട് ആക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെ ഈ നടുക്കിലുള്ള ഈ കളറ് എവിടെയാണുള്ളത് അങ്ങോട്ട് ഈ നടുക്കിലുള്ള കളർ എവിടെ സെൻറ്റർ പോയിന്റിലുള്ള അങ്ങോട്ടാണ് നമ്മൾ തിരിക്കേണ്ടത്. എന്നിട്ട് നമ്മളിപ്പോൾ ശരിയായി നേരത്തെ ഇങ്ങോട്ട്. അപ്പോൾ നമ്മളിതിൽ സെൻറ്റർ ഡോട്ട് പാറ്റേൺ ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യം കാണുമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ബൈ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.